ഇനി പറയാനുള്ളത് ഡബിൾ, ക്യാറ്, വോയിഡ് ഇത്രയും ഡാറ്റ ടൈപ്പുകളെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കും മുമ്പ് ഒന്നുകൂടെ എന്താണ് ഇൻഡ് എന്നും ലോങ് എന്നും ഫ്ലോട്ട് എന്നും വ്യക്തമാക്കി പറയാം. ഇൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇൻഡിജർ നമ്പേഴ്സിനെയാണ്. സാധാരണ ഉപയോഗിക്കുന്ന 2, 4, 5, 10, 100 ഇങ്ങനത്തെ സംഖ്യകളെയാണ് ഇൻഡിജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ മൈനസ് സംഖ്യകളും പറ്റും. -1, -2, -100, -1000 ഇങ്ങനത്തെ സംഖ്യകളൊക്കെ ഇൻഡിജർ ടൈപ്പിൽ പെടും. അതായത് പോയിന്റ് ഇല്ലാത്ത എല്ലാ സംഖ്യകളും നമുക്ക് ഇൻഡിജറിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ദെൻ ലോങ് ഡാറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത് ഇൻഡിജർ ഡാറ്റ ടൈപ്പിനൊരു കപ്പാസിറ്റി ഉണ്ട്. അതിൽ വരാത്ത, ആ കപ്പാസിറ്റിയിൽ ഒതുങ്ങാത്ത എന്തെങ്കിലും ഡാറ്റകൾ വരികയാണെങ്കിൽ ആണ് നമ്മൾ ലോങ് ഉപയോഗിക്കുന്നത്. ആ കപ്പാസിറ്റി എത്രയെന്നുള്ളതും അതിന്റെ മാക്സിമം കപ്പാസിറ്റി മിനിമം കപ്പാസിറ്റി എത്രയെന്നുള്ളതൊക്കെ ഇതിന്റെ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചു കാണുക. ദെൻ പിന്നെ പറഞ്ഞത് ഫ്ലോട്ടിംഗ് പോയിന്റ് ആണ്. ഫ്ലോട്ടിംഗ് പോയിന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പോയിന്റ് ഉള്ള സംഖ്യകൾ ആണ് ഈ ഫ്ലോട്ടിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇൻഡിലും ലോങ്ങിലും ഉപയോഗിക്കുന്ന സംഖ്യകൾക്ക് പോയിന്റ് ഇടാൻ പാടുള്ളതല്ല. ഡെസിമൽ പോയിന്റുകൾ ഒന്നും ഉണ്ടാവില്ല. 1.2, 2.3 ഇങ്ങനത്തെ സംഖ്യകൾ ഒന്നും ഇൻഡ് ലോങ് എന്ന ഈ ഡാറ്റ ടൈപ്പിൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഫ്ലോട്ടിൽ നമുക്ക് പോയിന്റ് സംഖ്യകൾ ഉപയോഗിക്കാം. ഒരു ഉദാഹരണത്തിന് 0.003, 1.2, 3.5 എന്നുള്ളതൊക്കെ ഈ ഫ്ലോട്ടിൽ വരും. ഇത്രയും സെക്ഷനുകളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. അടുത്തത് പറയാനുള്ളത് ഡബിൾ ആണ്. ഡബിളിനെ കുറിച്ച് ബേസിക് ആയി പറയുകയാണെങ്കിൽ ഡബിൾ എന്നുള്ളത് ഈ ഫ്ലോട്ടിന്റെ നേരെ വലിയ ഒരു ഡാറ്റ ടൈപ്പാണ്. ഫ്ലോട്ടിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഡാറ്റകൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഡബിൾ ആക്കി സ്റ്റോർ ചെയ്യും. അപ്പോൾ പോയിന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംഖ്യകൾ തന്നെയാണ് ഡബിളും സ്റ്റോർ ചെയ്യുന്നത്. നമ്മൾ ഇൻഡിന്റെ നേരെ വലുത് ലോങ് എന്ന് പറഞ്ഞ പോലെ ഫ്ലോട്ടിന്റെ നേരെ വലുത് ഡബിൾ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഡബിളിനെ കുറിച്ച് പറഞ്ഞാൽ ഡബിൾ നമ്പേഴ്സ് വിത്ത് ഫ്രാക്ഷണൽ പാർട്ട് പ്രൊവൈഡർ മോർ പ്രിസിഷൻസ്. അപ്പോൾ ഒരുപാട് പോയിന്റുകൾ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ഡബിൾ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫ്ലോട്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഫ്ലോട്ടിന്റെ മാക്സിമം കപ്പാസിറ്റി 3.14 × 10⁻³⁸ റേഞ്ചിലാണ് മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതിനും മുകളിൽ നമുക്ക് സംഖ്യ സ്റ്റോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ ഡബിൾ ഉപയോഗിക്കണം. അപ്പൊ ഒന്നുകൂടി മനസ്സിലാക്കുക, ഇൻഡിന്റെ കപ്പാസിറ്റിന് മുകളിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ലോങ് വേണം. ഫ്ലോട്ടിനൊരു കപ്പാസിറ്റി ഉണ്ട്, അതിന്റെ മുകളിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഡബിൾ നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ ഈ ഡബിളിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്, അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് -1.7 × 10⁻³⁸ മുതൽ -1.7 × 10⁻³⁸ + 3.308 എന്നുള്ള റേഞ്ചിലാണ് ഈ ഡബിളിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ റേഞ്ച് വരുന്നത്. ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 8 ബൈറ്റ് ആണ്. 8 ബൈറ്റ് ആണ് ഒരു ഡബിൾ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഡാറ്റ ടൈപ്പിൽ. ഇപ്പൊ ഈ പറഞ്ഞ ഇൻഡ് പറഞ്ഞു, ലോങ് പറഞ്ഞു, ഫ്ലോട്ട് പറഞ്ഞു, ഡബിൾ പറഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ രണ്ടെണ്ണെ കുറിച്ച് ആണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിന് മുന്നോടിയായി ഇൻഡിന്റെ നേരെ വലുത് ലോങ്, ഫ്ലോട്ടിന്റെ നേരെ വലുത് ഡബിൾ. ദെൻ നെക്സ്റ്റ് ക്യാർ ഡാറ്റ ടൈപ്പ് എന്താണെന്നുള്ളതാണ്. ക്യാർ ഓർ ക്യാരക്ടർ ഡാറ്റ ടൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സിംഗിൾ ക്യാരക്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡാറ്റ ടൈപ്പുകളാണ് ക്യാർ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. വൺ ക്യാരക്ടർ നമുക്ക് സ്റ്റോർ ചെയ്യാം. വൺ ക്യാരക്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് അത് എ ആവാ, ബി ആവാ, അല്ലെങ്കിൽ 1 ആവാ, 2 ആവാ, ഒറ്റ ഒരു സിംഗിൾ ക്യാരക്ടർ മാത്രം. അത് ഹാഷ് ഉപയോഗിക്കാം, അറ്റ് ഉപയോഗിക്കാം, പക്ഷെ എന്താ പാടുള്ളൂ, ഒരൊറ്റ ഒരു സിംഗിൾ എലമെന്റേ പാടുള്ളൂ. അത് തന്നെ ഒരു സിംഗിൾ കോഡ്സിൽ റെപ്രസെന്റ് ചെയ്യണം. സിംഗിൾ കോഡ്സിൽ, വിത്തിൻ എ സിംഗിൾ കോഡ്സ് ആണ് ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ക്യാർ എക്സ് എന്ന് എക്സ് ഈക്വൽ ടു ഒരു 2 എന്നുള്ളത് ഒരു സിംഗിൾ കോഡ്സ് കൊടുക്കാം. ഹാഷ് കൊടുക്കാം, സിംഗിൾ കോഡ്സ് കൊടുക്കാം. പിന്നെ വേറെ എന്തും, ഏതൊരു എലമെന്റും, ഒരു സിംഗിൾ എലമെന്റ് അല്ലെങ്കിൽ ഒരു സിംഗിൾ ക്യാരക്ടർ വിത്തിൻ എ സിംഗിൾ കോഡ്സ് ആണ് ഒരു ക്യാർ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. ഇതിന് ഉപയോഗിക്കുന്ന മെമ്മറി സ്പേസ് എന്ന് പറയുന്നത് 1 ബൈറ്റ് ആണ്. അതായത് C++ പ്രോഗ്രാമിൽ ഒരു ക്യാരക്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് 1 ബൈറ്റ് ആണ്. അതേപോലെ ഇതിന്റെ റേഞ്ച്, ഇത് റേഞ്ച് വാല്യൂ എന്നത് -128 മുതൽ +128 വരെയാണ് ഇതിന്റെ റേഞ്ച്. വാല്യൂസിന്റെ റേഞ്ച് വരുന്നത് -128 മുതൽ +128 വരെ. പക്ഷേ ഈ ക്യാർ എന്ന ഡാറ്റ ടൈപ്പിൽ നമുക്ക് ഏത് ഒരു ലെറ്ററോ നമ്പറോ സിമ്പലുകളോ എന്തും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോർ ചെയ്യാൻ പറ്റും. ഏത് അടയാളങ്ങളും ഏത് നമ്പറുകളും ഏത് ആൽഫബറ്റുകളും നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരേ ഒരു കണ്ടീഷൻ, സിംഗിൾ കോഡ്സിലായിരിക്കണം ഒരേ ഒരു എലമെന്റ് അതിൽ വരാനും പാടുള്ളൂ എന്നതിനെയാണ് ക്യാർ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. ക്യാർ അല്ലെങ്കിൽ ക്യാരക്ടർ ഡാറ്റ ടൈപ്പ് എന്ന് പറയും.
ദെൻ ആറാമത്തെ ഒരു ഐറ്റമാണ് വോയിഡ് ഡാറ്റ ടൈപ്പ്. എന്താണ് വോയിഡ് ഡാറ്റ ടൈപ്പ് എന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വോയിഡ് എന്ന് ഉപയോഗിക്കുന്നത് നൾ ഡാറ്റയാണ്. പ്രത്യേകിച്ച് ഒന്നും നമുക്ക് തരാനോ റിട്ടേൺ തരാനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡാറ്റ നമുക്ക് സ്റ്റോർ ചെയ്യാനോ ഇല്ലെങ്കിൽ, ജസ്റ്റ് ഒരു ബ്ലാങ്ക് ആക്കി കാണിക്കാനോ അല്ലെങ്കിൽ ഒരു ബ്ലാങ്ക് സ്റ്റോറേജിനും വേണ്ടിയിട്ടാണ് വോയിഡ് ഡാറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത്. അതിന് നൾ ഡാറ്റ അല്ലെങ്കിൽ നൾ ഡാറ്റ ടൈപ്പ് എന്നൊക്കെ പറയാറുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിന് തീരെ ഒരു മെമ്മറി സ്പേസ് അലോട്ട് ചെയ്യുന്നില്ല. അതായത് 0 byte ആണ് ഈ ഒരു വോയിഡ് ഡാറ്റ ടൈപ്പ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിൽ C++ പ്രോഗ്രാമിംഗിൽ നമ്മൾ ഒരു വോയിഡ് ഡാറ്റ ടൈപ്പ് റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ അതിന് 0 byte ആണ് അതിന്റെ മെമ്മറിയായി ഉപയോഗിക്കുന്നത്. വേറെ സ്പേസിന്റെ ആവശ്യം അതിന് എടുക്കുന്നില്ല. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് empty set എന്ന് പറയാം. empty set മീൻസ് ഖാലിയാണ്, അതിൽ വേറെ ഡാറ്റകളൊന്നും ഉള്ളുന്നില്ല. നോ വാല്യൂ ടു റിട്ടേൺ, പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നില്ല, ഒരു വാല്യൂ നമുക്ക് തിരിച്ച് അത് നൽകുന്നില്ല. നമ്മൾ ഇൻഡിജർ ഡാറ്റ സ്റ്റോർ ചെയ്യണമെങ്കിൽ നമുക്ക് തരുന്ന ഡാറ്റകളൊക്കെ എന്തായിരിക്കും, കിട്ടുന്ന ഡാറ്റകളെല്ലാം ഇൻഡിജർ ടൈപ്പുള്ളതായിരിക്കും. ഫ്ലോട്ട് ആണെങ്കിൽ ഫ്ലോട്ടിംഗ് പോയിന്റ് ഉള്ള ടൈപ്പുകളായിരിക്കും നമുക്ക് കിട്ടുന്ന വാല്യൂ ഒക്കെ. അപ്പോൾ വോയിഡ് ആയിട്ട് നമ്മൾ ഒരു ഡാറ്റ റെപ്രസെന്റ് ചെയ്താൽ, ഡാറ്റ ടൈപ്പ് റെപ്രസെന്റ് ചെയ്താൽ നമുക്ക് എന്തായിരിക്കും, കിട്ടുന്നില്ല, ഒരു പ്രത്യേക ഒരു വാല്യൂ ഒന്നും റിട്ടേൺ ചെയ്യുന്നില്ല, നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല. അപ്പൊ ഈ മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഡാറ്റ ടൈപ്പുകൾ ഇത്രയാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ് ഓരോ ഡാറ്റ ടൈപ്പ് എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞു. ഓരോന്നിന്റെ ഉപയോഗങ്ങൾ ഇനി ഓരോ പ്രോഗ്രാമിംഗിൽ വരുമ്പോൾ ഞാനത് കറക്റ്റായി എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഓരോ ഡാറ്റ ടൈപ്പിന്റെ ആവശ്യകതയും അത് എന്തിനാണ് ആ ഭാഗത്ത് ആ ഡാറ്റ ടൈപ്പ് ഉപയോഗിച്ചതെന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു 6 types മെയിൻ ആയിട്ട് ഫണ്ടമെന്റൽ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? ഇൻഡ്, ലോങ്, ഫ്ലോട്ട്, ഡബിൾ, ക്യാറി, വോയിഡ്. ഇൻഡ് എന്ന് പറയുന്നത് ഇൻഡിജറിനെ റെപ്രസെന്റ് ചെയ്യാനും, ലോങ് എന്ന് പറയുന്നത് ഇൻഡിജറിന്റെ ഒരു കപ്പാസിറ്റിന് മുകളിലുള്ളത് റെപ്രസെന്റ് ചെയ്യാനും, ഫ്ലോട്ട് എന്നുള്ളത് പോയിന്റ് സംഖ്യനെ റെപ്രസെന്റ് ചെയ്യാനും, അതിന് മുകളിലുള്ളത് പോയിന്റ് സംഖ്യ ഒരു കപ്പാസിറ്റിക്ക് മുകളിലുള്ള പോയിന്റ് സംഖ്യനെ റെപ്രസെന്റ് ചെയ്യാൻ ഡബിളും ഉപയോഗിക്കുന്നു. കെയർ എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ക്യാരക്ടർ സിംഗിൾ കോഡ്സിൽ റെപ്രസെന്റ് ചെയ്യാൻ കെയർ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് ഒരു ഡാറ്റ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ അവിടെ വോയിഡ് ഉപയോഗിക്കുന്നു. ഓക്കെ, ദെൻ നമുക്ക് അടുത്ത ടോപ്പിക്കാണ്, അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് വാരിയബിൾ എന്തെന്നുള്ളതാണ്. വാരിയബിൾ ഇൻ C++, എന്താണ് വാരിയബിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വാരിയബിൾ എന്ന് പറഞ്ഞാൽ നെയിംസ് ഗിവൻ ടു എ മെമ്മറി ലൊക്കേഷൻ. ഒരു മെമ്മറിക്ക് നമ്മൾ യൂസർ കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രോഗ്രാമർ കൊടുക്കുന്ന പേരുകളെയാണ് വാരിയബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ യൂസറിന് ഇഷ്ടമുള്ള പേരുകൾ കൊടുക്കുക, ആ കൊടുക്കുന്ന പേരുകൾക്ക് പറയുന്ന പേരാണ് വാരിയബിൾസ്. നമ്മൾ ഇതിന് മുന്നേ പഠിച്ചിട്ടുണ്ട് ഐഡന്റിഫയേഴ്സ് എന്ന് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഐഡന്റിഫയറിന്റെ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ് വാരിയബിൾ എന്നുള്ളത്. ഓക്കെ, ഐഡന്റിഫയർ ആവാനുള്ള 5 conditions നമ്മൾ, 5 നിബന്ധനകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ അതേ കണ്ടീഷൻസും അതേ നിബന്ധനകളും ഈ വാരിയബിൾസിനും നിർബന്ധമായിട്ടും വേണം. കാരണം ഐഡന്റിഫയറിൽ പെട്ട ഒരു കാറ്റഗറിയാണ് വാരിയബിൾ എന്നുള്ളത്. പിന്നെ ഫംഗ്ഷൻ നെയിം ഒക്കെ വേറെ വരുന്നുണ്ട്, അത് ഒരു കാറ്റഗറിയാണ് വാരിയബിൾ എന്നുള്ളത്. അപ്പോൾ ഈ 5 conditionsഉം ഈ വാരിയബിളിനും ബാധകമാണ്. ഇനി അതാ ഇവിടെ തന്നെ പറയുന്നുണ്ട് വാരിയബിൾസ് ദീസ് ആർ ഐഡന്റിഫയേഴ്സ്. അതായത് വാരിയബിൾ എന്നുള്ളത് ഐഡന്റിഫയേഴ്സിന്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. ഐഡന്റിഫയർ എന്താണെന്നുള്ളത് ഇതിന്റെ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വ്യൂ ചെയ്ത് മനസ്സിലാക്കുക എന്താണ് ഐഡന്റിഫയർ എന്നുള്ളത്. പിന്നെ ഇതില് 3 aspects അതായത് 3 areas ഈ വാരിയബിൾ എന്ന കൺസെപ്റ്റിൽ വരുന്നത്. 1st area എന്ന് പറയുന്നത് വാരിയബിൾ നെയിം, 2nd മെമ്മറി അഡ്രസ്, 3rd കണ്ടന്റ്. അപ്പൊ ഇവിടെ ഞാനൊരു എക്സാമ്പിൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു മെമ്മറി ലൊക്കേഷനിൽ നമ്മൾ ഒരു വാരിയബിൾ, ഒരു C++ പ്രോഗ്രാമിംഗ് വെച്ചിട്ട് ഒരു വാരിയബിൾ റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഉദാഹരണത്തിന് നമ്പർ എന്ന ഒരു വാരിയബിളിലാണ് ഞാൻ ഡാറ്റ സ്റ്റോർ ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻഡ് നമ്പർ ഈക്വൽ 125. ഇങ്ങനെ കൊടുത്താൽ C++ പ്രോഗ്രാമിംഗ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്പർ എന്നുള്ള ഈ വാരിയബിൾ, ഇതിൽ വാരിയബിൾ എന്നുള്ളത് നമ്പർ ആണ്, ഈ നമ്പർ എന്നുള്ള വാരിയബിൾക്ക് ഈ 125 എന്നുള്ള ഈ സംഖ്യ സ്റ്റോർ ആവുകയും അതിന്റെ ഡാറ്റ ടൈപ്പ് ഇൻഡ് എന്ന് റെപ്രസെന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ പോയിന്റ് ഉള്ള സംഖ്യകൾ സ്റ്റോർ ചെയ്യാൻ കഴിയില്ല, പകരം പോയിന്റ് ഇല്ലാത്ത ഈ 125 എന്നുള്ള നമ്പർ എവിടെ സ്റ്റോർ ചെയ്യും, നമ്പറിൽ സ്റ്റോർ ചെയ്യും. ഓക്കെ, അപ്പൊ ഇൻഡ് നമ്പർ ഈക്വൽ 125 എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിന്റെ അകത്ത് നടക്കുന്ന പ്രോസസ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ഈ നമ്പർ എന്നുള്ളത് വാരിയബിൾ നെയിമും, ഓക്കെ,
വേരിയബിൾ നെയിം നമ്പർ എന്നുള്ളത് വേരിയബിൾ നെയിമും മെമ്മറി അഡ്രസ് എന്നുള്ളത് ഈ കാണിക്കുന്ന 20, 20, 20, 21 എന്നുള്ളതും മെമ്മറി അഡ്രസ്സാണ്. അപ്പോൾ ഏത് മെമ്മറി അഡ്രസ്സാണ് അപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ കമ്പ്യൂട്ടർ പ്രോസസ്സർ അസൈൻ ചെയ്തിട്ടുള്ള മെമ്മറി ലൊക്കേഷനുകൾ ഉണ്ടാവും, അതായിരിക്കും അവിടെ ഉപയോഗിക്കുന്ന അഡ്രസ്സ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ഉദാഹരണത്തിന് ഞാനിവിടെ എനിക്ക് ഇഷ്ടമുള്ള ഒരു വാല്യൂ കൊടുത്തു എന്നുള്ളൂ, അതിൻ്റെ സ്റ്റാർട്ടിംഗ് വാല്യൂ ഒരു എൻഡിങ് വാല്യൂ. അപ്പോൾ ഏതൊരു മെമ്മറിക്ക് ഒരു സ്റ്റാർട്ടിംഗ് വാല്യൂ ഒരു എൻഡിങ് വാല്യൂ ഉണ്ടാവും, ആ മെമ്മറി എൻ്റെ ആണ് വാല്യൂ ഉണ്ടാവും, അത് ആ പ്രോസസ്സറാണ് തീരുമാനിക്കില്ല. ആ പ്രോസസ്സർ അലോട്ട് ചെയ്യുന്ന സ്പേസ് ആണ് ഈ മെമ്മറി അഡ്രസ്സ് എന്നുള്ളത്. ഇത് ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി എഴുതിയതാണ്. ഈ അഡ്രസ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കമ്പ്യൂട്ടറുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രോസസ്സർ തീരുമാനിക്കുന്നതാണ് ഈ അഡ്രസ്സ്. അതേപോലെ ഈ 125 എന്നുള്ളത് കണ്ടന്റ് ആണ്, ഈ വാല്യൂ സ്റ്റോർ ചെയ്യുന്ന കണ്ടന്റ് ആണ് എന്ത് 125 എന്നുള്ളത്. അപ്പൊ ഞാൻ ഇനി ഈ നമ്മൾ ഇതുവരെ പറഞ്ഞ പോലെ ഒരു വാരിയബിളിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് വാരിയബിൾ നെയിം, ഈ ഉദാഹരണത്തിൽ നമ്പർ ആണ് വാരിയബിൾ നെയിം, മെമ്മറി അഡ്രസ്സ് രണ്ടാമത്തത്, അത് 20, 20, 20, 21 എന്നാണ് മെമ്മറി അഡ്രസ്സ് എന്ന് പറയുന്നത്. മൂന്നാമത് വരുന്ന ഭാഗമാണ് കണ്ടന്റ്. കണ്ടന്റ് ആണ് ഈ 125 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇൻഡ് നമ്പർ ഈക്വൽ ടു 125 പറയുമ്പോൾ ഇങ്ങനെയാണ് ഒരു കമ്പ്യൂട്ടറിന്റെ അകത്ത് സംഭവിക്കുന്നത്. അതുപോലെ ക്യാരക്ടർ ഡാറ്റ ടൈപ്പ് ആകുമ്പോൾ ക്യാർ എസ് ഈക്വൽ ടു ഡോളർ എന്ന് റെപ്രസെന്റ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഡാറ്റ ടൈപ്പായി വരുന്നത് ക്യാരക്ടറും എസ് എന്നുള്ളത് ഈ വാരിയബിൾ നെയിമുമാണ്. അപ്പോൾ ഞാൻ നമ്പർ എന്നുള്ള എടുത്ത് ഇവിടെ എന്ത് വരും, എസ് എന്ന് വരും. ഇതിന്റെ കണ്ടന്റ് എന്നുള്ളത് ഡോളറാണ്. ഓക്കെ, മെമ്മറി അഡ്രസ്സ് നമുക്ക് ഞാൻ പറഞ്ഞു പ്രോസസ്സർ നിയോഗിക്കുന്നതാണ്. അപ്പോൾ അത് ഏതും നമുക്ക് കാണിക്കാൻ പറ്റും. ഓക്കെ, ഒരു ഉദാഹരണത്തിന് നമുക്ക് ഏതും പറയാം. ദെൻ ഫ്ലോട്ട് എക്സ് ഈക്വൽ ടു 3.14 എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നത്? ഡാറ്റ ടൈപ്പ് എന്നുള്ളത് പോയിന്റ് സംഖ്യ ആയതുകൊണ്ട് അവിടെ ഫ്ലോട്ട് ഉപയോഗിച്ചു. എക്സ് എന്ന് പറയുന്നത് വാരിയബിളിന്റെ നെയിമാണ്, ഈ ഫസ്റ്റിലേക്ക് കാണുന്ന വാരിയബിൾ നെയിമാണ് എന്ത് എക്സ് എന്നുള്ളത്. ഫസ്റ്റ് എക്സാമ്പിളിന്റെ നമ്പർ ആയിരുന്നു എക്സാമ്പിളിന്, ഫസ്റ്റ് എക്സാമ്പിളിന് നമ്പർ ആയിരുന്നു വാരിയബിൾ നെയിം, ഇവിടെ എക്സ് ആണ് വാരിയബിൾ നെയിം. 3.14 എന്നുള്ളത് കണ്ടന്റ് ആണ്, കണ്ടന്റ്. ഓക്കെ, അപ്പൊ ഇത്രയും എക്സാമ്പിളുകൾ ഈ റിലേറ്റഡ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയും, ഇതിനോട് ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ കഴിയും. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, വാരിയബിൾ എന്ന് പറഞ്ഞാൽ ഒരു മെമ്മറി ലൊക്കേഷന് ഒരു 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 പ്രോഗ്രാമർ കൊടുക്കുന്ന പേരിനെയാണ് വാരിയബിൾ എന്ന് പറയുന്നത്. അതൊരു ഐഡന്റിഫയറിന്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. എന്താണ് ഐഡന്റിഫയർ എന്നുള്ളതും അതിൻ്റെ ഐഡന്റിഫയർ ആവാനുള്ള 5 കണ്ടീഷനും നമ്മൾ ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വാരിയബിളിന് മൂന്ന് ഭാഗങ്ങളാണ്, വാരിയബിൾ നെയിം, വാരിയബിൾ അഡ്രസ്, പിന്നെ വാരിയബിൾ കണ്ടന്റ്. അതേപോലെ ഈ കാണിച്ചിരിക്കുന്നതൊക്കെ ഈ പറഞ്ഞ എക്സാമ്പിളിൽ വരുന്നതാണ്. ഈ ഒരു കാറ്റഗറി എല്ലാ വാരിയബിൾ ഏതൊരു ഡാറ്റ കൊടുത്താലും നമുക്ക് ഈ ഒരു മൂന്ന് കാറ്റഗറി ആയിട്ട് വാരിയബിളിനെ തരംതിരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമാൻഡ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടാണ് ഈ C++ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് എടുക്കുന്നതും. ഇനി എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും മാറ്റം ക്ലാസ്സിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് കമാൻഡ് ബോക്സിൽ പറയാം.